മഴയും അതുണ്ടാക്കിയ വെള്ളക്കെട്ടും അതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനിടയിൽ കോട്ടയത്ത് ഈ പ്രളയത്തെ ചൊല്ലിയുള്ളൊരു രാഷ്ട്രീയ പോരും നടക്കുന്നുണ്ട്. പ്രളയരഹിത കോട്ടയം എന്ന ലക്ഷ്യത്തോടെ CPM നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ നദീ പുനർസംയോജന പദ്ധതിയിൽ അഴിമതി എന്ന് ആരോപിച്ചുകൊണ്ടാണ് UDF വിജിലൻസിന് ഒരു പരാതി നൽകിയിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് ഫണ്ടൊന്നും വാങ്ങാതെ പ്രവർത്തനം നടത്തിയ ജനകീയ കൂട്ടായ്മയിൽ എന്തഴിമതിയെന്നാണ് CPMന്റെ മറുചോദ്യം. CPM സംസ്ഥാന സമിതി അംഗം അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സൊസൈറ്റി 6 വർഷം മുമ്പാണ് പ്രളയരഹിത കോട്ടയം എന്ന ആശയവുമായി നഗരത്തിൽ പ്രവർത്തനം തുടങ്ങിയത്. മീനച്ചിലാറും മീനന്തറയാറും കൊടൂരാറും അടക്കം നഗരത്തിലൂടെ ഒഴുകുന്ന നദികളിലടിഞ്ഞ മണലും മാലിന്യവും എല്ലാം നീക്കി നീരൊഴുക്ക് സുഗമമാക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പ്രളയ പ്രതിരോധത്തിന്റെ പേരിൽ നദികളിലെ മണ്ണ് വിൽപ്പനയാണ് നടന്നതെന്ന് UDF ആരോപിക്കുന്നു. നദീ പുനഃസംയോജനത്തിനെന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്ന് പിരിച്ച പണത്തിന്റെ കണക്ക് പോലും പുറത്തുവിട്ടിട്ടില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രളയരഹിത കോട്ടയം എന്നുള്ള മുദ്രാവാക്യം മാറ്റി ഇത് റൂം ഫോർ റിവർ എന്നാക്കിയാൽ മതി. ഈ പടിഞ്ഞാറൻ മേലുള്ള എല്ലാവരുടെയും റൂമിലിപ്പോൾ വെള്ളമാണ്. വലിയ അഴിമതി നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ. ജനകീയ കൂട്ടായ്മ പിരിച്ച പണത്തിന്റെ കണക്ക് ജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ടെന്ന് CPM നേതാവ് അനിൽകുമാർ മറുപടി പറഞ്ഞു. സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങാതെ നടന്ന ജനകീയ പ്രവർത്തനത്തിൽ അഴിമതി ആരോപണം നിലനിൽക്കില്ലെന്നും അനിൽകുമാർ വിശദീകരിക്കുന്നു. അത് അതാത് സ്ഥലത്തെ പ്രാദേശിക സമിതികൾ കൈകാര്യം ചെയ്യും. അത് അവിടെ കൈകാര്യം ചെയ്യുന്നവർ അവിടുത്തെ കണക്കുകൾ അവരെ ബോധ്യപ്പെടുത്തും. ഇത്തരത്തിലാണ് കഴിഞ്ഞ 6 കൊല്ലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേന്ദ്രീകൃതമായ ഒരു ഫണ്ട് സംവിധാനവും ഇതിനില്ല. നദികളുടെ ആഴം കൂട്ടലടക്കം നിരവധി മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടും കോട്ടയം താലൂക്കിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇത്തവണ ആദ്യ മഴയിൽ തന്നെ മുങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ പോര്. ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.